രസതന്ത്രത്തിലെ ഏറ്റവും വലിയ രസമുള്ള ഒരു കാര്യമാണ് പീരിയോഡിക് ടേബിൾ. ആ പീരിയോഡിക് ടേബിളിലാകട്ടെ 118 മൂലകങ്ങളുണ്ട്. ഇതിൽ 10 എണ്ണത്തിന്റെ പേര് പോലും തികച്ചറിയാത്തവരാണ് നമ്മളിൽ ഏറെ പേരും. എന്നാൽ ഈ 118 എണ്ണവും വെറും 36 സെക്കൻഡ് കൊണ്ട് പറഞ്ഞ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുന്ന ഒരു കൊച്ചുമിടുക്കിയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം ഐലം സ്വദേശിയായ അഭിരാമി എന്ന 10ാം ക്ലാസ്സുകാരിയാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നൃത്തവും അഭിനയവും ബോട്ടിൽ ആർട്ടുമെല്ലാം ഇഷ്ടമുള്ള അഭിരാമിക്ക് എന്തോ പീരിയോഡിക് ടേബിളിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയായിരുന്നു 118 മൂലകങ്ങളെയും ഒരു പത്രവാർത്ത കണ്ടതിന് ശേഷം ഒന്നിച്ച് പഠിച്ചെടുക്കണമെന്നും അതിൽ റെക്കോർഡിടണമെന്നും ആഗ്രഹിച്ചത്. പിന്നീട് അതിനുള്ള പ്രയത്നമായിരുന്നു. വീട്ടുകാരുടെ കട്ട സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ അഭിരാമിക്ക് ഈ ഒരു നേട്ടം കൈവരിക്കുവാനും സാധിച്ചു. ഹരിജൻ ഹില്ലിൽ ഇതിയും ബെല്ലയും ബോറൻ കാർബൺ ഹരിജൻ ഒക്സർ ഫ്ലോർ നോയ്സ് ഓടി പിഞ്ചൻ സിൽക്കോൺ വസൂർ സഫർ ക്ലോറി ആർഗൺ പൊട്ടാസ്യം കൾസിസ് കാൻഡി ടാറ്റ വനേ റുമൻ സൈൻ കോപ്പർട്ട് നിക്കോൾ ഓപ്പർസ് ഗൾസ് ബ്രിസിറ്റ് റൺ ബോൺ ഗിറ്റ് റിപ്പീറ്റ് സോഷ്യൽ ഇറ്റ് സിൽക്കോൺ നിമ്പ് മുണ്ടൻ ടെക്സ് ഓർഡർ പല്ലടി സെർവർ കട്ട് മീൻ എറ്റി അൻപുട്ട് എല്ലാ റെഡി സീസൺ ബെല്ലൽ ലാൻഡ് ആൻഡ് സെർവർ പ്രീസ് ഓർഡർ ഇനി എം എസ് എം ഐ റുപ്പൻ കാർഡ് ഓർഡർ എടുപ്പ് ഡിസ്പോസ് ഓൾ മീ റുപ്പൻ തുള്ളി ഇരുപ്പ് ലുട്ടി ഷവൻ രണ്ട് സർ എന്നെ ഹുസ്മീൻ ബാറ്റൻ കോട്ട് മെർക്കു താല ഡിസ്മർ ഡോ ആൻസാക്കി മുടനെ റോൺ എപ്പോഴും മുട്ടിന് ആവശ്യം ഒരു മെർക്കി കാർഡ് ആഴ്ച ഫെമി മെഡിയൻ നോബിൽ ഓർച്ചർ ഒരു ഡിപ്നിസ് ബോർഡ് ബോഡി ആസ് മെക്കിനെ ഓർച്ചർ റെഡിയൻ ഓപ്പസ് നിങ്ങളുടെ വെസ്റ്റ് മസ്കോൾ ഉണ്ട് ഡിസ് നോക്കാൻ 118 മൂലകങ്ങളുടെ പേരുകൾ വെറും 36 സെക്കൻഡുകൾ കൊണ്ട് പറഞ്ഞായിരുന്നു അഭിരാമി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. എന്നാൽ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും അത് 29 സെക്കൻഡിൽ പൂർത്തിയാക്കാൻ അഭിരാമിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ നേട്ടം. ഹലോ, എൻ്റെ പേര് അഭിരാമി. ഞാൻ 10th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത് ഗവൺമെൻറ് ഹൈസ്കൂൾ ഐലം. തിരുവനന്തപുരത്തിലെ ഐലം എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഇതാണ് എൻ്റെ നാട്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. 1st സ്റ്റാൻഡേർഡ് തൊട്ട് 10th സ്റ്റാൻഡേർഡ് വരെ പഠിച്ച സ്കൂളാണിത്. ഫസ്റ്റ് ഞാനൊരു ന്യൂസ് പേപ്പറിൽ വായിച്ച വാർത്തയുടെ ഇതിനൊരു ബിഗിനിങ് ആണത്. ഒരു കുട്ടി ഇതുപോലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. അത് മോഹൻലാൽ എന്നൊരു ഇങ്ങനെ മോഹൻലാൽ എന്ന ടൈറ്റിലോടെയാണ് തുടങ്ങിയത്. അത് മുഴുവൻ വായിച്ച് നോക്കിയപ്പോഴാണ് ആ കുട്ടി ഇതുപോലെ പീരിയോഡിക് ടേബിളിലെ എലമെൻറ്റ്സ് ഇങ്ങനെ പറഞ്ഞ ആ കുട്ടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയെന്ന് അറിഞ്ഞിട്ടുള്ളത്. അന്നാണ് ആദ്യമായിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ അന്ന് പീരിയോഡിക് ടേബിളിൻ്റെ കുറച്ചൊക്കെ എനിക്ക് അറിയായിരുന്നു. അതൊന്ന് അത്യാവശ്യം സ്പീഡിന് പറയാൻ അറിയായിരുന്നു. ബാക്കിയും കൂടി പഠിക്കാം എന്ന് ശ്രമിച്ച് നോക്കി. പിന്നെ മാമനാണ് സപ്പോർട്ട് ചെയ്തത്, സാങ്കേതികമായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത മാമനാണ്. ജൂലൈ 1 തൊട്ടാണിത് പഠിച്ച് തുടങ്ങിയത്. ജൂലൈ 1/2 മന്ത് എടുത്തു പഠിച്ച് തീരാൻ വേണ്ടിയിട്ട്. പഠിച്ച് തീരും മുമ്പെയാണ് ഇത് ആപ്ലിക്കേഷൻ അവർക്ക് നമ്മൾ ഞാൻ അയച്ചത്. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. വളരെയധികം സന്തോഷം. അഭിരാമിയുടെ അച്ഛനാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയതിൽ വളരെ സന്തോഷം. മാമനാണ് ഇതിനെല്ലാം പൂർണ്ണ സപ്പോർട്ട്. എൻ്റെ പേര് സുകന്യ. ഞാൻ മോളുടെ അമ്മയാണ്. ഞാനിപ്പോൾ ഇവിടെ അംഗൻവാടി ടെമ്പററി ആയിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. മോൾക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് അവാർഡ് ആ ഒരു അംഗീകാരം കിട്ടിയതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ അവളുടെ പേരിൽ ഞങ്ങളിപ്പോൾ അറിയപ്പെടുന്നതിലും വളരെയേറെ അഭിമാനത്തോടെയാണ് പറയുന്നത്. ഇതാണ് എൻ്റെ മാമൻ. മാമൻ്റെ പേര് വിഷ്ണു. മാമൻ ഹോമിയോ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ നേരെന്നാണ്. എൻ്റെ ചെറുമോളാണ് അഭിരാമി. നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടമാണ് ഈ നാടിനും ഈ നാട്ടുകാർക്കും ഒക്കെ. എനിക്കിനി വേൾഡ് റെക്കോർഡിലൂടെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ അതിനുവേണ്ടി ഇപ്പോൾ ട്രൈ ചെയ്യാണ്. പിന്നെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് +1 സയൻസ് എടുത്ത് പഠിക്കണം. പിന്നെ ഈ സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങണം. അതുപോലെ മെഡിക്കൽ ഫീൽഡ് ഇറങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഈ ഒരു അച്ചീവ്മെന്റ് കിട്ടിയതിന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ താങ്ക്സ് പറയും. ഇത്തരത്തിലുള്ള നിരവധി അനവധി പ്രതിഭകൾ നമ്മുടെ നാട്ടിൽ ഇനിയുമുണ്ട്. അവരെയെല്ലാം തേടി ഞങ്ങളുമുണ്ട്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും മറക്കരുത്.